Hello, ഞാൻ രസീന ഷാഹിർ. ഇന്ന് നമ്മൾ ഒരു മീൻ ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. ഓയിൽ ഉപയോഗിക്കാതെയാണ് നമ്മൾ ഇന്ന് ഈ മീൻ ഫ്രൈ തയ്യാറാക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. മീനിലേക്ക് പുരട്ടാനുള്ള മസാല നമുക്ക് ആദ്യം തയ്യാറാക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതിലേക്ക് ആവശ്യമായ അളവിൽ ഉപ്പ് ചേർക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു നാരങ്ങ പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഏകദേശം 1 കിലോ അളവിലുള്ള മീനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ചേർത്തത്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നല്ല കട്ടിയുള്ള അല്പ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ചിതിലേക്ക് ചേർത്ത് വെക്കാം. നമ്മുടെ മീൻ നന്നായി കഴുകി വൃത്തിയാക്കി ഇങ്ങനെ വരഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ഹോളിലും കയറുന്നത് പോലെ ഈ അരപ്പ് നന്നായിട്ട് ഇതിലൊന്ന് പിടിപ്പിച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു മസാല തയ്യാറാക്കി എടുക്കാനായിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് 1 പിടി ചെറിയ ഉള്ളി, 10-12 വെളുത്തുള്ളിയുടെ അല്ലി, 1 കഷ്ണം ഇഞ്ചി, 1 പിടി കറിവേപ്പില, 1 ടീസ്പൂണിലെ പെരിഞ്ചീരകമാണിത്. ആ പെരിഞ്ചീരകം കൂടെ നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഈ മസാലയ്ക്ക് ആവശ്യമായ അല്പം ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് വെക്കാം. നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുത്ത മസാലയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പെരിഞ്ചീരകം. ഇത് നമുക്കിവിടെ ബാക്കി വന്ന ആ മസാലയുമായിട്ട് അങ്ങ് യോജിപ്പിക്കാം. നമുക്കിനി നമ്മൾ ഓയിലില്ലാതെ ഫ്രൈ ചെയ്യാൻ കരുതി വെച്ചിരിക്കുന്ന മീനുകൾ ഈ വാഴയിലയിലോട്ട് വെച്ചു കൊടുക്കാം. ഈ വാഴയിലയിൽ നമ്മളിവിടെ തയ്യാറാക്കിയെടുത്ത അല്പം മസാല വെച്ചതിന് ശേഷം ഓരോ മീനായിട്ട് ഇതിൻ്റെ പുറത്ത് വയ്ക്കാം. മീനിന് മുകളിലും നമുക്ക് ചതച്ചിട്ട ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് പുരട്ടി വയ്ക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ കട്ടിയുള്ള തേങ്ങാപ്പാലിൽ നിന്ന് അല്പ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇല പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് നമ്മളിതൊന്ന് വാട്ടിയാണ് വെച്ചിരുന്നത്. ഇതിൻ്റെ പുറമയായിട്ട് അല്പം ഫോയിൽ പേപ്പർ വെച്ച് നമുക്കൊന്ന് പൊതിഞ്ഞു വെക്കാം. വാഴയില കരിഞ്ഞു പോകാതിരിക്കാനാണ് നമ്മൾ ഫോയിൽ വെച്ച് പൊതിഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മളെടുത്ത് വെച്ചിരുന്ന എല്ലാ മീനുകളും നമ്മൾ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നമ്മുടെ കബാബ് തയ്യാറാക്കുന്ന മാതിരിയുള്ള ഒരു ഗ്രില്ലിനകത്തേക്ക് വെച്ചു കൊടുക്കാം. നമ്മളിവിടെ നമ്മുടെ അടുപ്പിനകത്താണ് തീക്കനല് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ചിരട്ട എരിച്ചെടുത്ത തീക്കനലാണ്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ മീൻ വെച്ചു കൊടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ച് വെച്ചു കൊടുക്കാം. നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ എടുക്കാം.
നമ്മുടെ മീൻ ഫ്രൈ നന്നായിട്ട് പാകത്തിന് വെന്തൊക്കെ വന്നിട്ടുണ്ട്. ചൂടായതുകൊണ്ടാണ് കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റാത്തത്. നല്ല ടേസ്റ്റ് ഉള്ളൊരു ഫിഷ് ഫ്രൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കും പ്രാർത്ഥിച്ചുകൊണ്ട് ബൈ ബൈ.